നമ്മളിൽ മിക്കവർക്കും വളരെ പ്രിയപ്പെട്ടൊരു ചെടിയായിരിക്കും മാവിന്റെ ബെഡ് തൈകളൊക്കെ. വളരെ ആശിച്ച് മോഹിച്ച് പല സ്ഥലങ്ങളിലായിട്ട് കളക്ട് ചെയ്ത പല മാവിന്റെ വെറൈറ്റികളും നമ്മൾ ഒരുപക്ഷെ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിച്ച മാവിൻ തൈകൾ എത്ര പെട്ടെന്ന് കാപിടിക്കുമോ അത്രയും പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയുള്ള പല പണികളും നമ്മൾ ഇതിനോടകം ചെയ്യുന്നുണ്ടായിരിക്കും. നല്ല രീതിയിൽ വളം ചെയ്യുന്നുണ്ടായിരിക്കും, നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും, വെയിലിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് മാവിൽ തളിരിലകൾ പ്രത്യക്ഷപ്പെടുകയും ഒരുപാട് ചില്ലകൾ പൊട്ടിമുളച്ചുണ്ടാവുകയൊക്കെ ചെയ്യുക. അപ്പൊ ഇങ്ങനെ തളിര് വരുന്ന സമയത്ത് നമ്മുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിലുണ്ടാവുന്ന കുഞ്ഞൻ തളിരുകൾ അല്ലെങ്കിൽ ചെറിയ ഇലകളിലൊക്കെ ചെറിയ പുള്ളികുത്തു കുടുങ്ങിയിട്ട് ഒരു മന്ത് പിടിച്ച പോലെ ആ ഭാഗമൊക്കെ ഉണങ്ങി അങ്ങ് നശിച്ചു പോകുന്നത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഈ പ്രശ്നം, ഇതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് മിക്കവർക്കും അറിയില്ല. പലരും പല രീതിയിലുള്ള പെസ്റ്റിസൈഡുകളൊക്കെ പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരിക്കും, എന്നാലും പിന്നെയും തളിര് വരുമ്പോൾ അത് ഉണങ്ങിപ്പോവും. അങ്ങനെ തളിര് വരുന്നെല്ലാം ഉണങ്ങി ഉണങ്ങി അവസാനം നമ്മുടെ മാവിൻ്റെ ചെടി മുരടിച്ച് പുതിയ ഇലകളൊന്നും ഇല്ലാതെ നിലവിലുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ട് അത് നശിച്ചു പോകുന്നത് മിക്കവർക്കും അനുഭവമായിരിക്കും. അപ്പോൾ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എങ്ങനെ നമുക്കിത് പരിഹരിക്കും? ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ കീടാണ്, വളരെ കുഞ്ഞനായിട്ടുള്ള ചെറിയൊരു പ്രാണിയാണ് ഈ പണിയെ കൊപ്പിയുന്നത്. കൂമ്പ് വിരിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഒരു കുഞ്ഞൻ പ്രാണി ഏകദേശം 1 mm താഴെ വലിപ്പമുള്ള ചെറിയൊരു കുഞ്ഞൻ പ്രാണിയാണിത്. ഇത് വന്നിട്ട് നമ്മുടെ ഈ കൂമ്പിൻ്റെ തളിര് ഭാഗങ്ങളിലെല്ലാം കുത്തി അതിൻ്റെ മുട്ട നിക്ഷേപിക്കും. അപ്പോൾ ഈ മുട്ട വിരിഞ്ഞിറങ്ങാൻ വേണ്ടി ഏകദേശം 2 ദിവസം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് ഈ മുട്ട വിരിഞ്ഞ് കുഞ്ഞൻ പുഴുക്കൾ പുറത്തിറങ്ങും. അപ്പോൾ ഈ ഒരു പുഴു ഏകദേശം 7-8 ദിവസം വരെ ഈ ഒരു കൂമ്പിനുള്ളിൽ കിടന്ന് വളരാൻ തുടങ്ങും. ഈ വളരുന്ന സമയത്തൊക്കെ ഇതിന് വേണ്ട ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവിൻ്റെ തണ്ടിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ആണ്. അപ്പോൾ ഇത് കഴിക്കും, അതേപോലെ ഈ പുഴു വളരുന്നതനുസരിച്ച് ആ ഭാഗത്ത് മന്ത് പോലെ പ്രത്യക്ഷപ്പെടും. ആ ഭാഗം ചെറിയൊരു കറുത്ത തവിട്ട് നിറത്തിലേക്ക് മാറുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് ബാധിച്ചു കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ തണ്ട് ഉണങ്ങി വീണു പോവുക. അപ്പോൾ ഈ തണ്ട് വീണു പോകുന്ന കൂട്ടത്ത് തന്നെ ഈ പുഴും മണ്ണിലോട്ട് വീഴും. മണ്ണിൽ വെച്ചാണ് ഇതിൻ്റെ പ്യൂപ്പ കാലഘട്ടം ആരംഭിക്കുന്നത്. ഒരു 7 മുതൽ 8 ദിവസം വരെയാണ് ഇതിൻ്റെ പ്യൂപ്പ കാലഘട്ടം. അപ്പോൾ അത് മണ്ണിൽ കിടന്ന് വളർന്ന് പിന്നീട് ഒരു പ്രാണിയായിട്ട് പുറത്തോട്ട് പറന്നു പോവുകയാണ് ചെയ്യുക. പ്രാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ പ്രാണിയാണ്. വീണ്ടും ഇവ നമ്മുടെ മാവിനെ ആക്രമിക്കും. ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പ്രാണിയുടെ പേരാണ് ഇൻഫ്ലോറസിൻസ് മിഡ്ജ്. അപ്പോൾ ഈ ഒരു ഇൻഫ്ലോറസിൻസ് മിഡ്ജ് നമ്മുടെ ചെടിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും മുൻകരുതലായിട്ട് ചെയ്യേണ്ട കാര്യം, മാവിൻ്റെ തളിര് വരുന്ന സമയങ്ങളിൽ നിർബന്ധമായിട്ടും എക്കാലറ്റ്സോ അല്ലെങ്കിൽ മാജിക്കോ പോലുള്ള ഏതെങ്കിലും കീടനാശിനികൾ നമ്മൾ മാവിൽ ഏകദേശം 1 ml 1 L വെള്ളത്ത് കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പരിഹരിച്ചെടുക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാവിൽ കൂമ്പ് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. കൂമ്പ് വിരിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ കൂമ്പ് വിരിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് ഇവ വന്ന് മുട്ട നിക്ഷേപിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏത് നിമിഷം ഈ ഒരു കീടത്തിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ മരുന്നൊക്കെ തളിക്കാൻ. അപ്പോൾ മാസത്തിൽ 2 പ്രാവശ്യം വെച്ച് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതേപോലെ കൂമ്പിൻ്റെ ഭാഗത്ത് എപ്പോൾ കൂമ്പ് വിരിഞ്ഞു വരുന്ന സമയത്താണെങ്കിലും അടിച്ചു കൊടുക്കാം. മഴയുള്ള സമയങ്ങളിലാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലത്താണ് കൂടുതലായിട്ട് ഇവിടെ ശല്യം കൂടുതലായിട്ട് കണ്ടിരുന്നത്. അപ്പോൾ ആ മഴയുള്ള സമയത്ത് നമ്മൾ ഈ പെസ്റ്റിസൈഡ് അടിക്കുന്നതിൻ്റെ ഒരു തീവ്രത കൂട്ടി വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ എന്തെങ്കിലും ഗമ്മ് പോലെ സംവിധാനങ്ങളും ഉണ്ട്, അതും കൂടെ ചേർത്തിട്ട് കീടനാശിനി മഴക്കാലങ്ങൾ അടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഉഷാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഹാപ്പി ഗാർഡനിങ്.